നമസ്കാരം, മരട് ന്യൂസിലേക്ക് സ്വാഗതം. നെതർലാൻഡ് രാജാവും രാജ്ഞിയും പോയ വഴികൾക്ക് ശാപമോക്ഷം. ഡച്ച് രാജാവ് വില്യം അലക്സാണ്ടറും രാജ്ഞി മാക്സിമ രണ്ട് ദിവസത്തേക്ക് കേരളം സന്ദർശിക്കാൻ എത്തിയതാണ്. രാജാവിൻ്റെ സന്ദർശനത്തിനെ തുടർന്ന് കൊച്ചിയിലെ തകർന്ന റോഡുകൾ നന്നാക്കിയതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ രാജാവിന് അഭിനന്ദനങ്ങൾ അറിയിച്ചും സോഷ്യൽ മീഡിയയിൽ കുറിപ്പുകൾ. വർഷങ്ങളായി നന്നാക്കാത്ത റോഡുകളാണ് ദിവസങ്ങൾക്കുള്ളിൽ സഞ്ചാരയോഗ്യമാക്കിയത്. അസാധ്യമെന്ന് കരുതിയ റോഡ് അറ്റകുറ്റപ്പണി നിസ്സാരമായി പൂർത്തിയാക്കാൻ പ്രചോദനം നൽകിയ ഡച്ച് രാജാവിന് അഭിവാദ്യമർപ്പിച്ചും ഇനിയും ഇതുവഴി വരില്ലേ എന്ന് ചോദിച്ചും ട്രോളുകളുമായി സോഷ്യൽ മീഡിയ ഇത് ആഘോഷമാക്കി. കൊച്ചിയിൽ ലഭിച്ച അപ്രതീക്ഷിത ഭാഗ്യം കേരളത്തിലെല്ലായിടത്തും കൊണ്ടുവരാൻ എല്ലാ പഞ്ചായത്തിലും ഒരേ രാജാവിനെ വേണമെന്നും നിർദ്ദേശമുണ്ട്. നീണ്ട ഒരു ലിസ്റ്റ് രാജാവിന് നീട്ടി കൊച്ചിക്കാർ പറഞ്ഞു. കുറിപ്പുകൾ. വർഷങ്ങളായി നന്നാക്കാത്ത റോഡുകളാണ് ദിവസങ്ങൾക്കുള്ളിൽ സഞ്ചാരയോഗ്യമാക്കിയത്. അസാധ്യമെന്ന് കരുതിയ റോഡ് അറ്റകുറ്റപ്പണി നിസ്സാരമായി പൂർത്തിയാക്കാൻ പ്രചോദനം നൽകിയ ഡച്ച് രാജാവിന് അഭിവാദ്യമർപ്പിച്ചും ഇനിയും ഇതുവഴി വരില്ലേ എന്ന് ചോദിച്ചും ട്രോളുകളുമായി സോഷ്യൽ മീഡിയ ഇത് ആഘോഷമാക്കി. കൊച്ചിയിലെ ഭാഗ്യം കേരളത്തിലെല്ലായിടത്തും എല്ലാ പഞ്ചായത്തിലും ഒരേ രാജാവിനെ വേണമെന്നും നിർദ്ദേശമുണ്ട്. നീണ്ട ഒരു ലിസ്റ്റ് രാജാവിന് നീട്ടി കൊച്ചിക്കാർ പറഞ്ഞു. എറണാകുളത്തെ മോശം റോഡുകളുടെ ലിസ്റ്റാണ് നാളെ ഇതുവഴി പോകുമെന്ന് പ്രഖ്യാപിക്കണേയെന്നും ആവശ്യമുയർന്നു. റോഡ് നന്നാക്കാൻ തീരുമാനിച്ചാൽ നടപ്പിലാകുമെന്നത് ഡച്ച് രാജാവിൻ്റെ സന്ദർശനം നമുക്ക് കാട്ടിത്തരുന്നു. നെതർലാൻഡ് രാജാവും രാജ്ഞിയും പോയ വഴികൾക്ക് ശാപമോക്ഷം. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങൾ മാസങ്ങളായി ദുരിതത്തിലായിട്ട് പലരുടെയും ജീവനുകളും നഷ്ടമായി. അപ്പോഴൊന്നും റോഡ് നന്നാക്കാൻ മുതിരാത്ത ആളുകളാണ് രാജാവ് കടന്നുപോയ റോഡുകൾ ടൈൽ ചെയ്തും ടാർ വിരിച്ചും സഞ്ചാരയോഗ്യമാക്കിയത്. കൂടാതെ കുണ്ടന്നൂർ ക്രൗൺ പ്ലാസയിലെ മുൻവശമുള്ള റോഡിൽ രാജാവിൻ്റെ വാഹനം കടന്നു പോകുന്ന ഭാഗത്ത് മാത്രം ടൈൽ വിരിച്ചും എന്നതും യാഥാർത്ഥ്യമാണ്. കുണ്ടന്നൂർ ജംഗ്ഷനിലെ പഴയ സിഗ്നൽ ജംഗ്ഷനിലൂടെ രാജാവിൻ്റെ വാഹനം കടത്തിവിട്ടതും സത്യാവസ്ഥയാണ്. VIPകൾ കടന്നു പോകുന്ന റോഡുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പുനർനിർമ്മിക്കും. ആ ആനുകൂല്യത്തിന് അർഹത സാധാരണ പൗരന്മാർക്കുമുണ്ട്. മഴക്കാലത്ത് റോഡുകൾ നന്നായി കിടക്കണമെങ്കിൽ VIP യാത്ര വേണ്ടിവരുമോ എന്നും കോടതി ആരാഞ്ഞു. VIP സന്ദർശന വേളകളിൽ റോഡുകൾ നന്നാക്കുന്നതിന് കാട്ടുന്ന വ്യഗ്രത സാധാരണ പൗരന്മാരുടെ ജീവൻ രക്ഷിക്കുന്നതിലും വേണമെന്ന് ഹൈക്കോടതി വരെ ചോദിച്ചിരുന്നു. തകർന്ന റോഡുകളുടെ പുനരുദ്ധാരണം വൈകുന്നതിനെ വിമർശിച്ച കോടതി എപ്പോൾ അറ്റകുറ്റപ്പണി പൂർത്തീകരിക്കുമെന്ന് അറിയിക്കാനും സർക്കാരിന് നിർദ്ദേശം നൽകി.